നാക്ക് വെച്ച് ഞാൻ ചൂടിങ്ങനാണ് അപ്പോൾ നാക്കിന് വെള്ളം അഞ്ചിൻ്റെ ഉണക്കത്തില്ല അങ്ങനല്ല നാക്കിൽ വീണാൽ അകത്തല്ലേ വീണാൽ അകത്തല്ലേ വീണത്തുള്ളൂ. ഈ മഴയത്ത് എന്തൊരു പോലീസ് ചെയ്യാണ്ട് kaya naman. എടുക്കാൻ പറഞ്ഞു കാലിലാണ്
അവർക്ക് ഹെയർ പിന്നെ ഉള്ളതൊന്നുമല്ല. 10 അല്ലേ ഹെയർ പിന്നുള്ള? നമ്മൾ 10 വരെ ഇതുണ്ടല്ലോ. 7 3 കഴിഞ്ഞു. അതും 10,000 രൂപ 2 അതില് ഒരു നേരം ഫുഡ് ഫ്രീയാണ്. അല്ല അതാ 3,000 പറഞ്ഞുള്ളൂ. ഒരു ഫാമിലിക്ക് 3,000. അതിപ്പോൾ നമ്മൾ പൂള് വേണം 3,000 താഴെ പറഞ്ഞിട്ട് താഴെ നമുക്ക് താഴെ എടുക്കായിരുന്നു. അവർക്ക് സിംഗിളായിട്ട് വന്നാലും അവർക്ക് അത് 3,000-ന് ആ പൂള് കിട്ടിയാലേ താഴത്തെ മാത്രം കൊടുക്കും. താഴെ സിംഗിൾ റൂമല്ലേ, മിശ്ര താമസിച്ചല്ല, അവർ താമസിച്ചല്ല. ഇങ്ങനെയൊക്കെ വേറെ അതിൻ്റെ ഓപ്പോസിറ്റ് റൂമല്ല. അതിപ്പോൾ കുത്തി ഞങ്ങൾ അതിനകത്ത് കയറി നോക്കി. അടിപൊളിയാണ്. അല്ല ഇതുപോലല്ല. അല്ലല്ല അവര് പറഞ്ഞെന്താണെന്നറിയോ, നിങ്ങൾ ഫ്ലാറ്റിൽ പോയി താമസിക്കുന്നത് ഫോറസ്റ്റിനകത്ത് താമസിക്കുന്നത് വ്യത്യാസമുണ്ടല്ലോ. ഫ്ലാറ്റിൽ താമസിക്കുമ്പോൾ ഒന്നും ഇങ്ങനത്തെ ഒന്നും കാണത്തില്ല. നിങ്ങൾ ഫോറസ്റ്റ് ഓഫ് റോഡ് നോക്കി എവിടെ പോയാലും ഇതുപോലെ പുറത്ത് സംഭവങ്ങൾ കാണും. അയ്യോ നടന്ന് കുളിക്കുന്ന ഒരു മധുരം കഴിക്കുന്ന എന്തോ ആവുന്നതെന്നറിയാം. എന്തോ ആവുന്നത് നമ്മുടെ ശിരസുകളെ ഉണർത്തുക. ഡയബറ്റീസിനല്ല. നിനക്ക് ഉറക്ക ക്ഷീണം ഉണ്ടെന്ന് വെച്ചോ. എന്തോ അത് മെയിനായിട്ട് സ്വീറ്റ്സ് അല്ല, അത് കഫീനാണ്. അതായത് കോഫി കുടിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഉറക്കം വരുമ്പോൾ കോഫിയോ ചായ കുടിക്കാൻ പറ്റും. നമ്മുടെ ബ്ലഡ് വെസൽസ് ബ്ലഡിൻ്റെ ഇത് വലുതാവും. അപ്പം നല്ല ബ്ലഡ് നമ്മളെല്ലാവരും ഉണ്ടാവും. അതുകൊണ്ട് കഫീനേറ്റഡ് സ്വീറ്റ് എന്ന് പറയുമ്പോൾ അൾട്രനാലും നമ്മൾ സാധനത്തെ അവര് പെട്ടെന്ന് പോയെങ്കിൽ ഇറങ്ങി പോകുന്നില്ല. മഴ അല്ലേ നോക്കി ഉള്ളൂ. ഇതിനൊക്കെ പോകുന്ന മഴയില്ല. നമ്മളെ പോകുന്ന ഫുള്ള് മഴ. മഴയില്ല, നമ്മൾ വന്നപ്പോഴും മഴ കുറേ വരുമോ ഭയങ്കര
ഓഫ് ചെയ്തു